കഴിഞ്ഞ ദിവസം ലിജു ജോസ് പല്ലിശ്ശേരി മോഹൻലാൽ ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്ററിന്റെ ചില ഭാഗങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ലിജു ജോസ് പല്ലിശ്ശേരി മോഹൻലാലും സോഷ്യൽ മീഡിയയിലെത്തിയത് ആരാധകർക്കും സിനിമാ പ്രേക്ഷകർക്കും കൗതുകമായി. അത് പസിൽ സോൾവ് ചെയ്യുകയായിരുന്നു ആരാധകർ. എങ്ങനെയൊക്കെ വെച്ചിട്ടും അതൊന്നും കിട്ടുന്നില്ല. എന്താ നിങ്ങൾ കിട്ടിയോ? പലരും പല രീതിയിലുള്ള പേരുകൾ മെനഞ്ഞെടുക്കുന്നു. അതിന് വീഡിയോ വരെ അവരിറക്കി. കാരണം പസിൽ സോൾവ് ചെയ്യേണ്ടേ? ആരാധകർ സോൾവ് ചെയ്യുന്നത് ഇങ്ങനെയാണെന്ന് പറയുകയാണ് അവർ. ഒരു സിനിമ മാത്രം പോസ്റ്ററിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. ഏത് സിനിമ? ഗുസ്തി, മീശ തുടങ്ങി പല പേരുകളും അവർ പറയുന്നുണ്ട്. നൻപകൽ നേരത്തെ മയക്കം എന്ന ചിത്രത്തിന് ശേഷം ലിജു ജോസ്, മോഹൻലാൽ എന്നിവർ ഒന്നിക്കുമ്പോൾ ആ സിനിമയ്ക്കും ഒരു വ്യത്യസ്തമായ പേര് തന്നെയായിരിക്കും. മലക്കോട്ടെ വാലിബൻ എന്നൊക്കെ പറഞ്ഞെങ്കിലും അതൊന്നും ആയിരിക്കില്ല എന്നും പിന്നീട് വന്ന ചില സൂചനകൾ പറഞ്ഞു. ഏതായാലും പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ചയായ പ്രോജക്റ്റാണ് മോഹൻലാൽ ലിജു ജോസ് പല്ലിശ്ശേരി ടീമിൽ നിന്നും എത്തുന്ന പുതിയ ചിത്രം. എന്താണ് സിനിമയുടെ പേര്? അത് തന്നെയാണ് ടൈറ്റിൽ അനൗൺസ്മെന്റ്. നാളെ നടക്കാൻ പോകുമ്പോൾ ഇന്നേ ചില ക്ലൂകൾ കൊടുത്ത് മോഹൻലാലും ലിജു ജോസ് പല്ലിശ്ശേരിയും സോഷ്യൽ മീഡിയയിൽ എത്തിയത് കൗതുകം നിറയ്ക്കുന്ന സംഭവമായിരുന്നു. ആരാധകർ എല്ലാവരും ഏറ്റെടുത്തു തുടങ്ങി. പിന്നീട് പസിൽ സോൾവ് ചെയ്യുന്ന ഘട്ടത്തിലേക്ക്. ആരാധകർ തന്നെ പസിലുകൾ സോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പോസ്റ്റർ, നടുക്കായി സിനിമയുടെ ടൈറ്റിൽ, ഗുസ്തി ഗ്രൗണ്ടിന്റെ പശ്ചാത്തലമുള്ള ഒരു സെറ്റപ്പ്, പേരെന്തായിരിക്കും, ഒരു പിച്ചളയിൽ കൊത്തിത്തീർത്ത പോലത്തെ പേര് ആലേഖനം ചെയ്ത ഒരു ബോർഡൊക്കെ പോലെ എന്ന് തോന്നിപ്പിക്കുന്ന വിധം എത്തുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ, എന്തായാലും ഏതോ പസിലിന്റെ ഭാഗങ്ങൾ എന്ന് തോന്നിപ്പിക്കുന്ന ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ മോഹൻലാലും ലിജു ജോസ് പല്ലിശ്ശേരിയും പങ്കുവച്ചത്. ഇത് മിക്ക സിനിമാ പ്രവർത്തകരും ഏറ്റെടുത്തു. അവരും ഇത് പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയത് കൗതുകമായി. എല്ലാവർക്കും അറിയാം സംഭവം എന്താണെന്ന്. അറിയാത്തത് പ്രേക്ഷകർക്ക് മാത്രമാണ്. രാജസ്ഥാൻ പ്രധാന ലൊക്കേഷനായി ചിത്രീകരിക്കുന്ന സിനിമയിൽ ഒരു ഗുസ്തിക്കാരന്റെ വേഷത്തിലാകും മോഹൻലാൽ എത്തുക എന്ന അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഇനി നാളത്തെ ദിവസം കൂടി കഴിയുമ്പോൾ അത് ഉറപ്പിക്കുന്ന രീതിയിലേക്ക് എത്തും. അതിനുവേണ്ടിയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ജനുവരി 10 സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കും. ഏകദേശം 2.5 മാസത്തോളം രാജസ്ഥാൻ ഷെഡ്യൂൾ നീണ്ടു നിൽക്കും. ആദ്യ ദിവസം തന്നെ മോഹൻലാൽ ജോയിൻ ചെയ്യും എന്നാണ് റിപ്പോർട്ടുകൾ. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി മലയാളി അണ്ടർ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടിയുള്ള ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ വാർത്തകൾ അതിവേഗത്തിൽ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.